സോറി സർ, ഇന്നലെ രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ലായിരുന്നു. തീയുണ്ടകളുടെ ആക്രോശങ്ങളിൽ ഒറ്റക്കായി പോയ ആദ്യ പിടിച്ച ഒരു കുഞ്ഞിനെ ഒളിപ്പിച്ചു നിർത്തിയതായിരുന്നു. അവന്റെ കണ്ണുനീർ തുള്ളികളാണ് ഈ ചുടുവെയിലും പറ്റാതെ ഇവിടെ നനവായി പടർന്നിരിക്കുന്നത്. അവനിപ്പോൾ എവിടെയാണാവോ? ഈ രാത്രി അവന് തുണയാവാൻ ഒരു പുൽക്കൂടെങ്കിലും ബാക്കി വെക്കാനുള്ള കരുണ കാണിക്കണേ ലോകമേ. ലോകത്തോടുള്ള ഒരു പ്രാർത്ഥനയാണ്. യുദ്ധഭൂമിയിൽ കരഞ്ഞ് കണ്ണീരൊലിപ്പിക്കുന്ന കണ്ണുമായിട്ട് അനാഥമായ ഒരു കുഞ്ഞിന് ഒരു പുൽക്കൊടി അഭയമരുളാൻ നിൽക്കുന്നു. അങ്ങനെ ആ പുൽക്കൊടിയുടെ ഉറക്കം നഷ്ടപ്പെടുന്നു. പിറ്റേന്ന് ക്ലാസ് മുറിയിൽ ഒരു അധ്യാപകനെ പോലെ നട്ടുച്ച വെയിൽ വന്നിട്ട് ഒരു ചൂരൽ കൊണ്ട് അവനെ പ്രഹരിക്കുന്നു. അപ്പോഴാണ് അവൻ പറയുന്നത്, സോറി സാർ, ഇന്നലെ രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. തീയുണ്ടകളുടെ സ്പർശത്തിൽ അഭയം കിട്ടാതെ സങ്കടപ്പെട്ടൊരു കുഞ്ഞിനെ ഒളിപ്പിച്ചു നിർത്തേണ്ടി വന്നു. ഇത് ലോകം ആഗ്രഹിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക്, അഭയമില്ലാത്തവർക്ക് അഭയമാകാൻ, അനാഥത്വം അനുഭവിക്കുന്നവർക്ക് സനാഥത്വം നൽകാൻ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ചിന്തയെ ഉൽപ്പാദിപ്പിക്കുക. നമ്മളിപ്പോ ഏതോ ലോകത്തിന് ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് തിരിച്ചു നടന്നു ബാഗും ഉടയും പുസ്തകം അങ്ങനെ വാങ്ങി നടന്നു. കടകൾ കയറിയിറങ്ങി സഞ്ചികൾ തൂക്കി മധുര ചായ കുടിച്ച് മടക്കയാത്രക്കൊരുങ്ങി ബസ് വരാനായി കാത്തു. നേർത്തൊരു നോവിൻ അലയായപ്പോൾ വീണ്ടും തൊട്ടുവിളിപ്പൂ, ഏറ്റം വൈകിട്ടും തീരാത്ത ഉമ്മപ്പാട്ട്. മകന് മരുന്നിനായി പാടും കണ്ണീർ പാട്ട്. സാധന സഞ്ചികൾ അച്ഛനെ ഏൽപ്പിച്ചെന്തോ ഉള്ളിൽ മച്ചവൾ ഓടിച്ചെന്ന അമ്മയ്ക്കരികിൽ. പാടും പാട്ടതു തീർന്നമ്മേനം ചേർത്തു പിടിച്ചു, കയ്യിലെ വെള്ളക്കുപ്പി കൊടുത്ത് സ്റ്റൂളിലിരുത്തി. ഉമ്മയിരിക്കൂ, ക്ഷീണം തീർക്കൂ, പാടാം ഞാനിനിയെന്നു മുരച്ചു. സന്ധ്യമയങ്ങി നേർത്തോരിരുളിൽ തെരുവിൽ കുഞ്ഞിൻ പാട്ടൊഴുകി. അതിലുദിച്ച സ്നേഹപ്രഭയിൽ ലോകം ഉമ്മയ്ക്കൊപ്പം നടന്നു തുടങ്ങി. സന്ധ്യമയങ്ങി നേർത്തോരിരുളിൽ തെരുവിൽ കുഞ്ഞിൻ പാട്ടൊഴുകി. അതിലുദിച്ച സ്നേഹപ്രഭയിൽ ലോകം ഉമ്മയ്ക്കൊപ്പം നടന്നു തുടങ്ങി. അങ്ങനെ കുഞ്ഞുങ്ങൾ കാണിച്ചു തരുന്ന നേരിയ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു മാനിഫെസ്റ്റോ എന്ന രൂപത്തിൽ എവിടെയാണ് തീരുന്ന നിമിഷത്തിലെ മുന്നിലേക്കോ പിന്നിലേക്കോ ഏറെ ദൂരമോർത്തു തളർന്ന് വിധവയായൊരമ്മ പുതപ്പിനുള്ളിൽ മകളെ ചേർത്തു പിടിച്ചൊന്നാവുന്നു. ഒറ്റ വാതിലിന്റെ പുറത്ത് വീടിന് കാവൽ നിൽക്കുന്ന കറുത്ത യൂണിഫോമിൽ രാത്രിയിൽ മുറി നിറയെ മുറിവുകൾ മാത്രമായി ഒറ്റയ്ക്കു വീട്. ഏകാന്തത ചിലപ്പോൾ പല്ലിയ പോലെയാണ്, വാൽ മുറിച്ചു തന്നെ തന്നെ രണ്ടാക്കി തീർക്കുന്നു. ഒറ്റയ്ക്കു നിൽക്കുന്ന വീട് ഏകാന്തതയെ കുറിച്ചു കവിത എഴുതിയാൽ എങ്ങനെയിരിക്കും എന്ന വിഷയത്തിൽ ആരെങ്കിലും എഴുതിയ കവിതയാകുമോ ഇത്? ഒറ്റത്തടികൾ ചുറ്റിലും പച്ചയില്ലാത്ത മുൾമരങ്ങളെവിടെയും കരുണയുടെ നിലാവേ നിങ്ങളെ ഇലപ്പക്ഷിവാനിൽ. അപ്പോൾ കാണാം കളി കാര്യമാവുന്നത്. ഈ വരയൊന്നു തൊട്ടുനോക്കൂ, അപ്പോൾ കാണാം കളി കാര്യമാവുന്നത്. ഞങ്ങൾക്കിത് വെറും വരയല്ല, നിങ്ങൾ അപ്പുറം നിൽക്കേണ്ടവരാണ് എന്ന ഉറപ്പിൻ്റെ സാക്ഷ്യമാണത്. വേറെയുമുണ്ട് ചില വരകൾ, കാണാതെ പോകരുത്. കറുപ്പ് വെളുപ്പ്, വലുത് ചെറുത്, തടിച്ചത് മെലിഞ്ഞത്, നേരെയുള്ളത് വളഞ്ഞത്, നിറമുള്ളത് നിറമില്ലാത്തത്, കാണാവുന്നത് കാണാനാവാത്തത്. വരകൾ ലംഘിക്കാതിരിക്കാനുള്ള ജാഗ്രത ഉണ്ടാവുന്നത് നല്ലത്. അറിയാം
ലോകം വരകൾ കൊണ്ട് പകുക്കപ്പെട്ടതാണ്. 1, 2, 3 എന്നിങ്ങനെ പലതായി മുറിവേറ്റ മനസ്സുകളുടെ ചോരയും കണ്ണീരും പകർന്നിട്ടുണ്ട് പല വരകളിൽ, വരകൾക്കിരുപുറവും. വിഷൻ സിംഗുമാർ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ടോബോ ടേക്സിംഗ് എവിടെയാണ്? എന്നിട്ടും നിങ്ങൾ ഇപ്പോഴും പുതിയ പുതിയ വരകൾ വരച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. വിങ്ങുന്ന മനസ്സുകളുടെ നോവറിയാതെ, വിങ്ങുന്ന മനസ്സുകളുടെ നോവറിയാതെ പുതിയ പുതിയ വരകൾ വരച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. വിങ്ങുന്ന മനസ്സുകളുടെ നോവറിയാതെ. ഒടുവിലൊരു ദിനം അവരിറങ്ങി കുതിക്കും. ഒടുവിലൊരു ദിനം അവർ ഇറങ്ങിത്തിരിക്കും. തടുത്തു നിൽക്കുന്ന നിങ്ങളെയെല്ലാം കൈകളിലും കാലുകളിലും കോർത്തെടുത്ത് എല്ലാ വരകളും തൊട്ടും കടന്നും അവർ തിരിച്ചെത്തും സ്വാതന്ത്ര്യത്തിൻ്റെ ഈ കളിക്കളത്തിലേക്ക്. സ്വാതന്ത്ര്യത്തിൻ്റെ ഈ കളിക്കളത്തിലേക്ക് ശ്വാസം മുറിയാതെ ചേർത്തു പിടിച്ച ഹൃദയങ്ങളുമായി പുതിയ ഈണങ്ങളിൽ, താളങ്ങളിൽ അവർ ചരിത്രമെഴുതും. അവർ ചരിത്രമെഴുതും. നീ വിളിക്കുന്ന നേരത്തു ഞാനും വാക്കു ചൂടി പുറപ്പെട്ടിരുന്നു. രാത്തത കേട്ടുറങ്ങുന്ന കുഞ്ഞിൽ മൂളൻ പോലെ മുഴങ്ങും വെളിച്ചം. നീർത്തു വീണു ചിരിക്കും വഴികൾ നീട്ടി നീട്ടി വിളിക്കുന്നു മുന്നിൽ. കത്തി പോലും ചേരുന്നതായും മുത്തുപോലെ തിളങ്ങുന്നതായും തേനുലാവുന്ന സ്നേഹമതായും ചോദ്യമാകുന്ന ധീരതയായും പോയ കാലം തുറക്കുന്നതായും വർത്തമാനത്തിൻ സത്യമതായും ഭാവി പൂക്കും പ്രതീക്ഷയതായും നേരുണർത്തും വെളിച്ചമതായും സ്വപ്നമേകുന്ന സൗന്ദര്യമായും സ്നിഗ്ധമായും സൗഹൃദമായും സ്വാതന്ത്ര്യ സംഗീതമായും സേവനത്തിൻ്റെ സൂക്തമതായും വാക്കൊളിച്ചു കളിക്കും വഴികൾ നോക്കി നോക്കി അളന്നു കുറിച്ചു. വാക്കിരിക്കുന്ന കൊമ്പുകൾ തോറും രാപ്പകലെന്നതില്ലാതലഞ്ഞു. തോക്കുയർത്തുന്ന പാതകങ്ങൾ തൻ നേർക്കടങ്ങാത്ത കാറ്റായുയർന്നു. എൻ്റെ വാക്കിൻ്റെ തീക്കണ്ണുമായി വന്നു നിൽക്കുന്നു ഞാനീ വഴിയിൽ. എൻ്റെ വാക്കിൻ്റെ തീക്കണ്ണുമായി വന്നു നിൽക്കുന്നു ഞാനീ വഴിയിൽ. താങ്ക് യു.